ഈയൊരു ബോട്ടിലാട്ടാണ് ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് ബോട്ടിൽ പഴം ട്രേസ് ചെയ്തിട്ട് ഫ്ലവറാണ് ഒരു ഡിസൈനായിട്ട് വരച്ചിരിക്കുകയാണ് അപ്പോൾ ഞാൻ വരച്ചപ്പം വിചാരിച്ച് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം അപ്പം ഏകദേശം ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ഒരു ബോട്ടിലാണ് അപ്പം ഇതിൽ ഞാൻ ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ട് ഇത് വരയ്ക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ സ്റ്റോറേജ് കുറവാണെന്ന് പറഞ്ഞ് പകുതി എപ്പോഴേ അന്ന് പോയി പിന്നെ അത് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ ഒരു കുപ്പി എടുക്കുക ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ വേറൊരു മോഡലാണ് ഇത് വാഷ് ചെയ്തിട്ടുള്ളൂ സ്റ്റിക്കറും നോസിലൊന്നും ഇളക്കിയിട്ടില്ല പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതന്നേ ഉള്ളൂ അപ്പം നമ്മൾ ഫസ്റ്റ് ഇതുപോലത്തെ കുപ്പി എടുത്തിട്ട് ഇതിനെ നമുക്ക് ഇനി ഒന്ന് ഡിവൈഡ് ചെയ്യണം അതായത് ഇതുപോലത്തെ ഒരു പെൻസിൽ എടുക്കാം എന്നിട്ട് ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് ഞാനിപ്പം പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഔട്ട്ലൈൻ കൊടുത്തു എന്നിട്ട് ഇതുപോലെ ഒരു ഔട്ട്ലൈൻ നമുക്ക് കൊടുക്കാം ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കാം ഒരു കോർ ഷേപ്പിൽ എന്നിട്ട് അതിന് മുകളിൽ നമുക്കത് വരയ്ക്കുമ്പോൾ എടുത്ത് കാണാൻ വേണ്ടിയിട്ട് വൈറ്റ് കളർ വെച്ചിട്ട് അതിന് മുകളിലൊന്ന് കൊടുത്തെടുക്കാം അപ്പം നമുക്കത് എടുത്ത് കാണാം എന്നിട്ട് നമ്മൾ ഒരു സൈഡിൽ ബ്ലാക്ക് കളർ ഒരു സൈഡിൽ ആഷ് കളർ കൊടുക്കണം ആഷ് കളർ ഉണ്ടെങ്കിൽ നോർമൽ കളറുണ്ട് ഇപ്പം അതില്ലാത്തവരുടെ കയ്യിലാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് വൈറ്റും കൂടി മിക്സ് ചെയ്യാം അപ്പം ഞാൻ കാണിച്ചതന്നേ ഉള്ളൂ അത് അത് ചെയ്യാൻ വളരെ സിമ്പിളാണ് ഒന്നും കൂടി ഞാൻ പറയാം ഇതിനകത്ത് നമുക്ക് വരച്ച് കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോയിലാണെങ്കിൽ അത് നല്ലോണം അറിയാനും പറ്റത്തില്ല ഫസ്റ്റ് ഞാൻ ഒന്നും കൂടി പറയുവാണ് കാരണം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണം കാരണം തുടക്കം തൊട്ടേ നമ്മളൊരു വീഡിയോയിൽ ചെയ്യുമ്പം സത്യം പറഞ്ഞ ബേസ് കോട്ട് അടിക്കുന്നത് തൊട്ടേ എടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പക്ഷേ ഇപ്പോൾ സ്റ്റോറേജ് പ്രശ്നം കൊണ്ടാണ് അങ്ങനെ എടുക്കാൻ പറ്റാത്തത് എന്നാലും ഞാൻ ശ്രമിക്കുന്നുണ്ട് പരമാവധി വീഡിയോ ലെങ്ത് കുറയ്ക്കാനാണ് ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഒരു കൂട്ടി ജെസോ അപ്ലൈ ചെയ്യുക ജെസോയോ അല്ലെങ്കിൽ ഒരു വൈറ്റ് ബേസോ കൊടുക്കുക ഒരു പ്രൈമർ കൊടുക്കുക ഞാൻ ജെസോ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലാകുമ്പം വരച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതുകൊണ്ടാണ് അതിന് വേണ്ടി ജെസോ അപ്ലൈ ചെയ്തത് ഇനി നമുക്കതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുക ആ ജെസോയുടെ മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി നമ്മൾ എന്താ ഒരു സ്ലാൻഡ് ഷേപ്പിൽ ഇങ്ങനെ വരച്ചെടുക്കുക അതിന് ശേഷം രണ്ട് സൈഡിലും രണ്ട് കളർ കൊടുക്കുക നല്ലൊരു കോമ്പിനേഷൻ കളർ കൊടുക്കുക ഞാൻ ഫസ്റ്റ് ഇവിടെ വൈറ്റ് ആയിരുന്നു കൊടുക്കാൻ ഉദ്ദേശിച്ചത് പക്ഷേ ബ്ലാക്ക് ഉണങ്ങുന്നതിന് മുമ്പ് ഞാനിങ്ങനെ സ്പ്രെഡാക്കിയപ്പം ബ്ലാക്കും എടുത്തു വന്നു പിന്നെ എത്ര നോക്കിയിട്ട് മായ്ക്കാൻ പറ്റില്ല അപ്പം ഇവിടെ ഒരു ആഷും ഒരു ബ്ലാക്കും കൊടുത്തു അപ്പം നല്ലൊരു കളർ കോമ്പിനേഷൻ ഉണ്ട് അപ്പം അങ്ങനെ ചെയ്താലും മതി അപ്പം അടുത്തതായിട്ട് നമുക്ക് ഇതിലൊരു പിക്ചർ ട്രേസ് ചെയ്തെടുക്കാം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം എൻ്റെ കയ്യിലൊരു ഡ്രോയിങ് ബുക്ക് ഉണ്ടായിരുന്നു അത് എഴുതിയിട്ടുള്ളതാണ് അപ്പം ഡ്രോയിങ് ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പിക്കാണിത് ഇതൊരു ഫ്ലവറിൻ്റെ പിക്കാണ് കൊച്ചു പിള്ളേർക്ക് വരയ്ക്കാൻ പറ്റുന്ന ഡ്രോയിങ് ബുക്കാണ് അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് നല്ല പിക്ചേഴ്സൊക്കെ ട്രേസ് ചെയ്തെടുക്കാൻ പറ്റും അപ്പം എനിക്ക് എന്തായാലും ഇതുപോലെ ഡ്രോയിങ് ബുക്കിൽ കളർ ചെയ്യുന്നത് ഇഷ്ടമല്ല അപ്പം ഞാനത് ഇതുപോലെ വരയ്ക്കാനൊക്കെ എടുത്തു ഇനി നമുക്കൊരു കാർബൺ പേപ്പർ ആവശ്യമുണ്ട് ഞാനിപ്പോൾ യെല്ലോയാണ് എടുത്തിട്ടുള്ളത് ഇതൊരു ബ്ലാക്ക് ഒരു ഷെയ്ഡ് വരുന്നത് കൊണ്ട് ഒരു ഡാർക്ക് കളറായതുകൊണ്ട് ഇതിലുള്ള ബ്ലൂവും ബ്ലാക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല അപ്പോൾ അതിൽ കളർ വരില്ല അതുകൊണ്ടാണ് യെല്ലോ എടുത്തിട്ടുള്ളത് യെല്ലോയെക്കാട്ടിലും നല്ലത് വൈറ്റ് ആയിരിക്കാം അപ്പം ഇങ്ങനെ കാർബൺ പേപ്പറിൻ്റെ അടി വെച്ച് അതിൻ്റെ മേളിൽ ഇതുപോലെ പിക്ചർ വെച്ചിട്ട് നമുക്കൊന്ന് ട്രേസ് ചെയ്യാം ട്രേസ് ചെയ്യുമ്പം നല്ലൊരു പോയിൻ്റഡായിട്ടുള്ള ഒരു പെൻസിൽ എടുക്കുക ഇത് മൈ ഫേവറേറ്റ് പെൻസിലാണ് അപ്പം ഞാനിതെൻ്റെ ക്രാഫ്റ്റ് മെറ്റീരിയൽസിൻ്റെ കൂട്ടത്തിൽ ഇതൊരു ട്രേസ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ബേസൊക്കെ വരയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു പെൻസിൽ അപ്പം ഇത് വെച്ചിട്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കാം ഇതിലെ എല്ലാ ഡിസൈനും നമുക്ക് വരയ്ക്കാൻ പറ്റില്ല ഇതിൽ കാരണം ചിലതൊക്കെ ഉണ്ടാവും ഈ കുപ്പിയുടെ കഴിഞ്ഞിട്ടുണ്ട് അപ്പം നമുക്ക് ആ ഒരു അളവിൽ നമ്മുടെ ഇതിൽ ഫില്ല് ചെയ്യുന്ന രീതിയിൽ വേണം ഇതൊന്ന് വരച്ചെടുക്കാൻ അപ്പം ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കാരണം എന്നാലും നല്ല തിളക്കത്തിലൂടെ വന്നിട്ടില്ലെങ്കിലും അത്യാവശ്യം കണ്ടോ ഒരു യെല്ലോ ഷെയ്ഡില്ലേ നമുക്ക് നേരിട്ട് കണ്ട് വരയ്ക്കാൻ പറ്റുന്ന വിധത്തിൽ ഇത് വന്നിട്ടുണ്ട് അപ്പോൾ ഇത് അത്ര ലൈറ്റ്നെസ് അല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഫോണിലെ അല്ലെങ്കിൽ ടോർച്ചിലെ ലൈറ്റ് ഓൺ ആക്കിയിട്ട് വെക്കുക വരയ്ക്കും അപ്പം നല്ലതായിരിക്കും ഇപ്പം ഞാനിപ്പം ഫോണിൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് ഇപ്പോൾ ഇത് വരയ്ക്കാൻ പോണതിൻ്റെ മുകളിൽ ക്യാമറയിൽ തന്നെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട് അപ്പം നല്ലോണം കാണാൻ പറ്റുന്നുണ്ട് അല്ലേ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് മങ്ങണുണ്ട് അപ്പം ഈ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് സൗണ്ടില്ലേ അതൊരു തടി മുറിക്കുന്ന സൗണ്ടാണത് അത് കുഴപ്പമില്ല
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഞാനിപ്പം വൈറ്റ് കളർ വെച്ചിട്ട് ആണ് കൊടുക്കാമെന്ന് വരയ്ക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമുക്കൊരു സിറോസിസ് ബ്രഷാണ്, ഇപ്പം എൻ്റെ ഇരിക്കുന്നതിൽ പുതിയ സിറോസിസ് ബ്രഷാണ്, അപ്പം ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, നല്ലതാണത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. വൈറ്റ് ഞാൻ നേരത്തെ തന്നെ ചൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിനൊരു മാറ്റവും വൈറ്റ് എന്ന് വെച്ചിട്ടാണ് ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. വൈറ്റ് ഫാബ്രിക് കളറാണ് എടുത്തിട്ടുള്ളത്. പരമാവധി അക്രിലിക്കിൻ്റെ കളർ ഒഴിവാക്കുക, കാരണം അത് വെള്ളം പോലെ ഇരിക്കുന്ന കളറാണ്. അപ്പോൾ അത് വെച്ച് വരച്ച് കഴിഞ്ഞാൽ അത്ര ഫിനിഷിങ് കിട്ടുമെന്ന് എനിക്കറിയില്ല, ചിലപ്പം കളർ ഒലിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിപ്പം ഏകദേശം നമ്മൾ വരച്ചത് ഒരുവിധം കാണാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. പിന്നെ ഇപ്പം ട്രേസ് ചെയ്യുമ്പം എല്ലാവർക്കും പറ്റുന്നൊരു പ്രോബ്ലമാണ്, കാർബൺ പേപ്പർ വെച്ച് വരച്ചെടുക്കുമ്പം ഈ ഒരു പിക്ചർ, ഈ കുപ്പിയിലെ പെയിൻറ്റ് സഹിതം ഇളകി വരുന്നു എന്നത് പലരുടെയും പ്രോബ്ലമാണ്. എനിക്കും ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നു, പിന്നെ അതെനിക്ക് മാറി. അതിനുള്ള ഒരു ഉപായമാണ് നമ്മൾ ജസ്സോ ഒരു ബേസായിട്ട് കൊടുക്കുക എന്നത്, കാരണം നല്ല ഫിറ്റായിട്ടിരിക്കും. സത്യം പറയാലോ, ഞാൻ ഒരു ബോട്ടിൽ ജസ്സോ അടിച്ചായിരുന്നു, പിന്നെ ഞാൻ അത് എന്തിനോ കഴുകി കളയേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ കഴുകി കളഞ്ഞ സമയത്ത് ജസ്സോ എനിക്ക് നല്ലോണം, നമ്മൾ സ്റ്റിക്കർ ഇളക്കുന്നതിനേക്കാളും നല്ലോണം എനിക്ക് സ്പോഞ്ച് വെച്ച് നമ്മുടെ സ്ക്രബ്ബർ വെച്ച് എനിക്ക് ഉരയ്ക്കേണ്ടി വന്നു, എന്നാലേ അത് പോയി കിട്ടിയുള്ളൂ. പക്ഷേ നമ്മുടെ സാധാ പെയിൻ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോവും, കാരണം നല്ല തിക്കാണ് കേട്ടോ ജസ്സോ, നല്ല തിക്കാണ്. അതും ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ജസ്സോയാണ്. ഫെവിക്കോളും നമ്മുടെ വാട്ടറും ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ജസ്സോ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് ഞാൻ ഒരു വീഡിയോ ഇടാം, അപ്പം മനസ്സിലാവും. ഞാനിപ്പോൾ അതിൽ ഒരു ഫ്ലവറെല്ലാം വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഈ ലീഫൊക്കെ ഇല്ലേ, ലീഫ് അതുപോലെ കുറച്ച് കമ്പി പോലുള്ള കുറച്ച് ഇതൊക്കെ എന്താ പറയുക, ഒരു വര പോലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്കൊന്ന് വരയ്ക്കണം. പിന്നെ ഇതിൽ ചെറിയ ചെറിയ നമ്മളാൽ കഴിയുന്ന മിനുക്ക് പണികളൊക്കെ ചെയ്ത് ഈ കുപ്പി ഒന്ന് സൂപ്പറാക്കിയെടുക്കുക അല്ലേ. അപ്പം ഞാനിപ്പം നമ്മൾ ട്രേസ് ചെയ്തിട്ടുള്ളതിൽ എല്ലാം വരച്ചിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളർ കോംബോ ഉള്ളപ്പം നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനി നമുക്കതിൽ നമ്മളാ കഴിയുന്ന കുറച്ച് മിനുക്ക് പണികളോട് ചെയ്തെടുത്ത് അതിനെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചൊരു വലിയ മിനുക്ക് പണിയൊന്നുമില്ല, അപ്പം നമ്മുടെ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് തന്നെ ഇതുപോലെ ഈ ചെറിയ പോയിൻറ്റുകൾ ഇങ്ങനെ ഈ ഒരു വരയുടെ നടുക്കില്ലേ, ഈ രണ്ട് യോജിക്കുന്ന ഒരു വരയില്ലേ, അവിടെയായിട്ട് ചെറിയ ഇതുപോലെ പോയിൻറ്റുകൾ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അതായത് അത് തുടങ്ങുന്ന ഭാഗവും അത് എൻഡ് ചെയ്യുന്ന ഭാഗവും മാത്രം, വേറെ എവിടെ ഇടുന്നില്ല, തുടങ്ങുന്ന ഭാഗവും പിന്നെ അത് എൻഡ് ചെയ്ത സ്ഥലവും മാത്രം. ഇത്രയേ ഉള്ളൂ എൻ്റെ മിനുക്ക് പണി. ഇനി നമുക്ക് ഈ ക്യാപ് പോർഷനിൽ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് ചെയ്തെടുക്കാം. അവിടെയും ഡോട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡോട്ട് പെയിൻറ്റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഡോട്ട് യൂസ് ചെയ്യണത്. അപ്പം ഞാനൊരു ഡോട്ട് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്, ഒരു ബഡ്സ് ഉപയോഗിച്ചിട്ട് ഒരു ഡോട്ട് പെയിൻറ്റിങ് ഒരു ബോട്ടിലായിട്ട് ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ യൂട്യൂബിലെ ഫസ്റ്റോ സെക്കൻഡോ വീഡിയോ കണ്ടാണ് തോന്നുന്നത്, സെക്കൻഡോ തേർഡോ കണ്ടാണ് തോന്നുന്നത്. ഇപ്പം നല്ല ഭംഗിയില്ലേ, നമുക്ക് മുകളിലൊരു റിബണൊക്കെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ, ഭയങ്കര ഇഷ്ടപ്പെടും എനിക്ക് കുപ്പി. ഞാൻ അതിൻ്റെ താഴ്ഭാഗം കൂടി ഡോട്ടിട്ട് കൊടുത്തു. ഇപ്പോഴാണ് എനിക്ക് സത്യത്തിൽ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. ആ ഒരു കളർ കോംബോയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ, ഒരു ബ്ലാക്ക് വൈറ്റ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ ആഷ്, ആ മൂന്ന് കളറിലെ ആ ഒരു കളർ കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യത്തിലും ഇത് നമുക്ക് ബ്ലാക്ക് വൈറ്റ് കളേഴ്സ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടിലാട്ടാണ്, കാരണം ആഷ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ അതൊരു പ്രോപ്പറായിട്ടുള്ളൊരു കളറല്ല, അത് ബ്ലാക്കും വൈറ്റും കൂടി മിക്സ് ചെയ്തപ്പോൾ കിട്ടുന്ന ഒരു കളറാണ് ആഷ് എന്ന് പറയുന്ന കളർ. അപ്പം നമുക്കത് നമ്മുടെ ഐഡിയയിൽ എങ്ങനെ വേണമെങ്കിലും അതിനെ ഒന്ന് ക്രിയേഷനായിട്ട് ചെയ്തെടുക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളേഴ്സ് വെറും രണ്ട് കളേഴ്സ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ബോട്ടിലാട്ടായിട്ട് ഇതിനെ എടുക്കാൻ കഴിയും. ഇങ്ങനെ ഒരു കളർ ഇല്ലാതിരിക്കുന്നുണ്ട്, അപ്പം ഞാൻ വിചാരിച്ചു ഒരു കളർഫുൾ ആക്കാം. ഞാൻ ഈ കോമ്പിയാണ് വിചാരിച്ചത്, പക്ഷേ വിചാരിച്ചൊരു കളർഫുൾ തന്നെ ആക്കി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കളർഫുൾ ആക്കുന്നതാണ്. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു പിങ്ക് കളറാണ്, പക്ഷേ ഇതിനെ ക്യാമലയിൽ ഒരു ക്യാമറയിൽ എന്താ പറയുക ഒരു
ഓറഞ്ച് ഷെയ്ഡായിട്ടാണ് കാണുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, നല്ല ലൈറ്റ് പിങ്ക് ആണിത്. അപ്പം ഞാൻ പിങ്ക് ഫ്ലവറിന് ലീഫിന് നമുക്ക് എന്താ പറയുക ഗ്രീനൊക്കെ കൊടുത്തെടുക്കാം. പല കളർഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തെടുക്കാൻ വിചാരിച്ചു. പിങ്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ അതേ ബ്രഷിൽ സീറോ സൈസ് ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. എൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം. ഇപ്പോൾ രണ്ടു കൂട്ടം കൊടുക്കേണ്ടി വരും, കാരണം അതിൽ നമ്മൾ ബ്ലാക്കാണ് ബേസ് കോട്ടിൽ കൊടുത്തിട്ടുള്ളതെങ്കിൽ അതെന്താണ് നല്ല ഡാർക്ക് കളറായതുകൊണ്ട് തന്നെ രണ്ട് കോട്ട് കൊടുത്താലേ അത്ര ക്ലിയർ വരുത്തുള്ളൂ നമുക്ക്, അല്ലെങ്കിൽ എടുത്ത് കാണിക്കത്തില്ല. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു വൈറ്റ് അങ്ങനെ തന്നെ നിർത്തിയിട്ട് അതിൻ്റെ ഒരു ഗ്രേ ഷെയ്ഡില്ലേ ഉൾഭാഗത്ത് മാത്രമാണ് കളർ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഷെയ്ഡ് അതുപോലെ തന്നെ ഞാനവിടെ നിർത്തിയിട്ടുണ്ട്. വൈറ്റിനുള്ളിൽ ചെയ്തപ്പം നല്ല ഭംഗിയുണ്ട്. അപ്പം രണ്ട് ഫ്ലവറിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു എന്താ പറയുക ലീഫിന് ഒരു ഗ്രീൻ കളറ് കൊടുക്കാം. ഇപ്പം കണ്ട ഒരു കോട്ടിൻ്റെ ഇത് കണ്ട ഇവിടെ ഒന്നും പെയിൻ്റ് ആയിട്ടില്ല. അപ്പം രണ്ട് കോട്ട് കൊടുത്താൽ എന്തായാലും നല്ല ഫിനിഷിങ് കിട്ടുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ലീഫ്സിന് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഒരു ഗ്രീനാണ്. ഇത് ഫാബ്രിക്കാസ്റ്റിൻ്റെ ഗ്രീൻ കളറാണ്, ഒരു പേൾ ഗ്രീനാണിത്. പക്ഷേ ഈ കളറ് തന്നെ ഞാൻ ഇതേ കമ്പനിയുടെ തന്നെ രണ്ട് പേൾ ഗ്രീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് പേൾ ഗ്രീനും രണ്ട് കളറാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഗ്രീനാണ് എടുത്തിട്ടുള്ളത്, ഒരു ലൈറ്റ് ഗ്രീനാണ്. അപ്പോൾ അത് നമുക്ക് ആ ലീഫിനൊന്ന് കൊടുക്കാം. ഇപ്പം ഞാൻ അതിൽ എന്താ പറയുക ആ ഒരു ഗ്രീൻ കളറ് കൊടുത്തിട്ടുള്ളത് ഒന്ന് ഇലയ്ക്ക്, പിന്നീട് ഈ ഒരു വരയുടെ ഒരു ജസ്റ്റ് ഒരു ബോർഡറായിട്ട് എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു റോസ് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ ബാക്കി കളറും കൂടി ഫില്ല് ചെയ്തെടുക്കാം, രണ്ട് കോട്ടായിട്ട് കൊടുക്കാം. ഇപ്പോഴാണ് നമ്മുടെ കുപ്പിയുടെ പണി ഇപ്പോൾ ഫുള്ളായിട്ട് തീർന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഈ കളർഫുള്ളോണ്ടാണ് എനിക്ക് താല്പര്യം, കൂടുതൽ എനിക്ക് കളർഫുള്ളാക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനിപ്പം എല്ലാം കളർഫുള്ളാക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് ഇപ്പം കാണാൻ. പിന്നെ ഈ ഒരു സാധനം എന്താണെന്ന് അറിയോ, ഇതിപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്, അനൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നാണ് ഇപ്പം എൻ്റെ ചാനലിൻ്റെ പേര്. ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു ചാനലിൻ്റെ പേര്. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പം ഇതുപോലെ ഒരു കാർഡ്ബോർഡാണ്, നല്ല കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് കളയാൻ കൊണ്ടുപോയി. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ കാർഡ്ബോർഡ്, പക്ഷേ ഇതിങ്ങനെ നല്ല ലെവൽ ചെയ്തെടുത്തതാണ് ഞാൻ. അപ്പോൾ കളയാൻ കൊണ്ടുപോയപ്പോൾ എനിക്ക് വിചാരിച്ചു കളയാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തു വെച്ചതാണ്. സത്യത്തിൽ ഞാൻ ആർട്ട് ചെയ്യുന്നതിന് മുമ്പ് എടുത്തു വെച്ചതാണിത്, ആർട്ടല്ല സോറി ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് എടുത്തു വെച്ചാണ്. അപ്പം പിന്നെ എൻ്റെ ഇന്നലെ ഞാൻ കുറേ ക്ലേ റോള് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ക്ലേ ആണ്. അതപ്പം അത്യാവശ്യം നല്ലോണം കട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം അത് വെച്ചിട്ട് ഞാൻ കുറച്ച് ഡിസൈനൊക്കെ ചെയ്തു, അങ്ങനെ ക്ലേ വെച്ചിട്ടുള്ള വർക്കും ചെയ്തു. അതിന് ശേഷം എൻ്റെ സാറിൻ്റെ പേര് എഴുതി ഒന്ന് പെയിൻ്റ് അടിച്ചു, ഹൈലൈറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഒരു വേസ്റ്റ് മെറ്റീരിയൽ നിന്നാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതും കൂടി എനിക്ക് ഉൾപ്പെടുത്തണം ഈ ഒരു വീഡിയോയിൽ എന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയതേ ഉള്ളൂ. അപ്പം ഈ ഒരു ബോട്ടിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസ് അന്നേരം തന്നെ നിങ്ങളുടെ ഫോണിൽ ഒരു കുഞ്ഞ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കിയിടുക, എന്നിട്ട് അതിൻ്റെ ഓൺ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും വേണം. ഈ വീഡിയോ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.